ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാംനിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാദാമദായ നഗരഗ്രാമതാരിണെ നമാവോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. അന്താരാഷ്ട്ര കൃഷ്ണബോധ സമിതി മാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ നമ്മുടെ ഭക്തിശാസ്ത്ര ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മൾ ജസ്റ്റ് ഒന്ന് തുടങ്ങി വെച്ചു. ഇന്നിനെ അതിനെ പറ്റി കൂടുതൽ എടുക്കാനായിട്ട് പോവാണ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഭഗവത്ഗീത അതാണ് 4 പുസ്തകങ്ങളാണ്. പ്രഭു ഒന്ന് പുതിയത് കയറിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇന്നലെ എടുത്തതിനെ പറ്റി ഒന്ന് വിശദമാക്കാൻ പോവാണ്, ഒന്ന് ജസ്റ്റ് പറയാൻ പോവാണ്. നമുക്ക് ഭക്തിശാസ്ത്രത്തിൽ 4 പുസ്തകങ്ങളാണുള്ളത്, 4 ശാസ്ത്ര ഗ്രന്ഥങ്ങൾ. അതിലൊന്ന് ഭഗവത്ഗീത, രണ്ടാമത്തെ ഈശോപനിഷത്ത്, 3 ഉപദേശാമൃതം, 4 ഭക്തിരസാമൃത സിന്ധു. അപ്പോൾ ഭഗവത്ഗീത 3 ഘട്ടമായിട്ടാണ്. 1 തുടങ്ങി 6 വരെയുള്ളത്, 6 തുടങ്ങി 12 വരെ, അത് കഴിഞ്ഞ് 13 തുടങ്ങി 18 വരെ, അങ്ങനെ അധ്യായം 18 അധ്യായമാണ് ഭഗവത്ഗീതയിലുള്ളത്. 700 ശ്ലോകങ്ങളുണ്ട്. ഭഗവത്ഗീത ഭഗവാന്റെ ഗീതമാണ്, അല്ലെ? ഭഗവാൻ ശ്രീകൃഷ്ണൻ സുഹൃത്തായ അർജുനന് യുദ്ധക്കളത്തിൽ വെച്ച് നൽകിയ ഉപദേശമാണ് ഭഗവത്ഗീത. അതായത് 5000 വർഷങ്ങൾക്ക് മുമ്പ് ആണ് കൗരവരും പാണ്ഡവരും തമ്മിൽ യുദ്ധം ചെയ്യാനായിട്ട് കുരുക്ഷേത്ര ഭൂമിയിൽ നിലയുറപ്പിച്ചപ്പോൾ യുദ്ധം ചെയ്യേണ്ട ഒരു സാഹചര്യത്തിൽ, അതായത് സ്വന്തമായിട്ട് അവരുടെ രാജ്യം തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട്, അവകാശത്തിന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യാനായിട്ട് വന്നപ്പോൾ രാജ്യഭരണത്തിന്, പാണ്ഡവരും കൗരവരും തമ്മിലുള്ള രാജ്യഭരണത്തിന് വേണ്ടിയാണ് യുദ്ധം ചെയ്യേണ്ട ഒരു സാഹചര്യത്തിൽ എത്തിച്ചേർന്നത്. പാണ്ഡവർക്ക് അവകാശപ്പെട്ട രാജ്യം വനവാസത്തിനും അജ്ഞാതവാസത്തിനും ശേഷം, അത് എല്ലാം കഴിഞ്ഞതിന് ശേഷവും കൗരവര് അത് തിരിച്ചു കൊടുക്കാനായിട്ട് തയ്യാറില്ല. ഒരു വീട് വയ്ക്കാൻ പോലും ഉള്ള ഭൂമി നൽകില്ലെന്ന് ദുര്യോധനൻ തീർത്ത് പറഞ്ഞപ്പോൾ യുദ്ധം ചെയ്യുകയല്ലാതെ ഒരു വഴിയുമില്ലെന്ന് വന്ന സമയത്താണ് യുധിഷ്ഠിരൻ യുദ്ധം തന്നെ അവസാന വാക്ക് എന്ന മട്ടില് യുദ്ധത്തിന് തയ്യാറായി. അപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സൈന്യം അത് കൊടുത്ത കൗരവർക്ക് നൽകി. ശ്രീകൃഷ്ണൻ ആയുധമെടുക്കാതെ അർജുനന്റെ തേരാളിയായിട്ട് യുദ്ധത്തിൽ പങ്കെടുക്കും. എങ്കിലും
എന്നതിൽ പാണ്ഡവരും സന്തോഷിച്ചു. സൈന്യം കിട്ടിയപ്പോൾ കൗരവരും സന്തോഷിച്ചു, ഭഗവാന് കിട്ടിയപ്പോൾ പാണ്ഡവരും സന്തോഷിച്ചു. പിന്നെ വില്ലാളി വീരനായ അർജുനൻ വളരെ ഉത്സാഹത്തോടെ സാരഥിയായ കൃഷ്ണനോടൊപ്പം യുദ്ധഭൂമിയിൽ എത്തിച്ചേർന്നു, യുദ്ധഭൂമിയിലേക്ക് എത്തി. അപ്പൊ യുദ്ധത്തിന്റെ കാഹളമൊക്കെ മുഴങ്ങി. ആ സമയത്ത് അർജുനൻ രണ്ട് സൈന്യങ്ങളുടെ ഇടയിൽ സേനയെ വീക്ഷിച്ചപ്പോഴ് സ്വന്തം ബന്ധുമിത്രാദികളെയും ആചാര്യന്മാരെയുമാണ് എതിർവശത്ത് കണ്ടത്. ആ ഒരു സമയത്ത് ആ പിതാമഹന്മാരെ എല്ലാം വധിച്ച്, ബന്ധുജനങ്ങളെ വധിച്ച് ഇങ്ങനെയുള്ള ഒരു രാജ്യം ലഭിക്കുന്നതിന് വേണ്ടി ഇവരെയൊക്കെ കൊല്ലേണ്ടി വരുമല്ലോ എന്നോർത്ത് തേർത്തട്ടില് തളർന്നിരുന്ന് പോയ സമയത്താണ് അർജുനൻ പറഞ്ഞു, പറ്റില്ല കൃഷ്ണ, എന്നെ കൊണ്ട് യുദ്ധം ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് തളർന്നിരുന്ന സമയത്ത് ഭഗവാൻ ശ്രീകൃഷ്ണനില് ശരണാഗതി പ്രാപിക്കുമ്പോൾ ഭഗവാൻ നൽകുന്ന ഉപദേശമാണ് ഭഗവത്ഗീത, ഭഗവാന്റെ ഗീതം. അതാണ് അതിൻ്റെ സാഹചര്യം. അർജുനന്റെ യുദ്ധവീര്യവും മനസാന്നിധ്യവും ഒക്കെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് 700 ശ്ലോകങ്ങളിലൂടെ, നിങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങോട്ട് വന്നത് എന്നറിയാം, എന്നാലും നമ്മൾ എടുക്കുമ്പോൾ ആ സാഹചര്യം എന്ന് പറയുന്നത് 700 ശ്ലോകങ്ങളിലൂടെ ഭഗവത്ഗീത ഉപദേശിച്ചു. അപ്പൊ നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ പല പ്രതിസന്ധികൾ ഉണ്ടാവുമ്പോൾ ഒരു ശരിയായ തീരുമാനം എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടാവും. അപ്പൊ ഭഗവത്ഗീതയില് ഭഗവാൻ അർജുനന് നൽകിയ ഉപദേശം നമുക്ക് നമ്മുടെ ജീവിതത്തിലും നല്ല രീതിയിൽ ജീവിച്ചു തീർക്കാനുള്ള ഒരു മാർഗദർശനമാണ് ശരിക്കും ഭഗവത്ഗീത. അർജുനൻ നമ്മുടെ പോലെയുള്ള ഒരു ബദ്ധാത്മാവൊന്നുമല്ല. അർജുനന് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഭഗവാൻ എത്തിച്ച് അങ്ങനെ ഒരു സന്ദർഭം ഒരുക്കിയിട്ട് നമുക്ക് വേണ്ടിയാണ് ഈ ഭഗവത്ഗീത പുസ്തകം. ഇത് അർജുനന് വേണ്ടിയുള്ളതല്ലേ, അർജുനൻ പഠിച്ചോട്ടെ എന്നുള്ളതല്ല. എന്തുകൊണ്ടാണ് നമ്മൾ ഇത്രയും കാലം 5000 വർഷങ്ങൾ കഴിഞ്ഞിട്ടും അതിൻ്റെ പ്രസക്തി എന്താണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളും ഇതുപോലെ യുദ്ധമുഖത്ത് നമ്മുടെ നിത്യ ജീവിതത്തിൽ തന്നെ പല യുദ്ധ സാഹചര്യങ്ങൾ വരികയാണ്. ആ സമയത്ത് നല്ല രീതിയിൽ നമ്മുടെ ജീവിതം ജീവിച്ചു തീർക്കാനുള്ള മാർഗദർശനമാണ് ഭഗവത്ഗീത, അതിലുപദേശങ്ങൾ. അപ്പൊ ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾക്ക് ഭഗവത്ഗീത മനസ്സിലാക്കാൻ സാധിക്കുക. ഇവിടെ വന്നിരിക്കുന്നവരൊക്കെ അതുപോലെ ഭഗവാന്റെ കാരുണ്യം കിട്ടിയത് കൊണ്ട് മാത്രമാണ് നമ്മൾക്ക് ഇങ്ങനെ ചർച്ചയിലൂടെ ഈ ഒരു മഹത്തായ ഗ്രന്ഥം എന്നാലോചിച്ച് നോക്കിയാൽ, എല്ലാവരും പൂജാമുറിയിൽ ഒരു പട്ടുതുണി കൊണ്ട് മൂടി പൊതിച്ച് വെച്ചിരിക്കുന്ന അത് നമ്മളെടുത്ത് അത് ഓരോ ശ്ലോകങ്ങളും പഠിച്ച് മനസ്സിലാക്കാൻ കിട്ടണത് ഒരു ഭഗവാന്റെ ഭാഗ്യം തന്നെയാണ്. അപ്പം അതിനു വേണ്ടി നമുക്ക് ഭഗവാനോട് നന്ദി പറയണം വേണ്ടത്. അപ്പൊ ഭഗവാന്റെ കാരുണ്യമുണ്ടെങ്കിൽ മാത്രമാണ് ഈ പുണ്യഗ്രന്ഥം മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുള്ളൂ. ഇത് മഹാഭാരത ഗ്രന്ഥത്തിന്റെ ഒരു ഭാഗമാണ് ഭഗവത്ഗീത. ഇത്രയാണ് അതിനെപ്പറ്റി, ഈ ഭഗവത്ഗീത എഴുതാനുള്ള സാഹചര്യത്തെ പറ്റി നമുക്ക് പറയാനായിട്ടുള്ളത്. ഇന്നലെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ എടുത്ത് ഇന്ന് നമ്മൾക്ക് വിശദമായിട്ട് ക്ലാസ്സിലേക്ക് കടക്കാം. എല്ലാവരും ശ്രദ്ധയോടുകൂടി പറയുന്ന കാര്യങ്ങളൊക്കെ നല്ലോണം എഴുതിയെടുക്കണം എന്നുള്ളതൊരു അപേക്ഷയാണ്. നമുക്കിതൊരു നിസ്സാരതല്ല. നമുക്കിത് കഴിഞ്ഞാൽ പരീക്ഷയൊക്കെ ഉണ്ടാവും. പരീക്ഷ എന്ന് പറഞ്ഞാൽ ഒരാളും പേടിക്കേണ്ട. ശ്രദ്ധയോടുകൂടി ക്ലാസ്സിൽ ഇരുന്നാൽ ഞാനുണ്ട് നിങ്ങളുടെ കൂടെ, എന്തും പറഞ്ഞു തരാനും മനസ്സിലാക്കി തരാനും ഒക്കെ. എല്ലാവരും വന്നിട്ടുണ്ട്. 24 പേര് കാണണം. ഒരാൾ കുറവുണ്ടെന്ന് തോന്നുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവത്ഗീത ഏത് ശാസ്ത്രഗ്രന്ഥം പഠിക്കുമ്പോഴും അതെങ്ങനെയാണ് പഠിക്കേണ്ടത്? കവർ ടു കവർ. എന്താണ് കവർ ടു കവർ എന്ന് വെച്ചാല് ചട്ട തുടങ്ങി ചട്ട വരെ, മറ്റേ ചട്ട ആദ്യത്തെ ചട്ട തുടങ്ങി ലാസ്റ്റ് ചട്ട വരെയാണ് നമ്മളിപ്പോ നോക്കേണ്ടത്. അല്ലാണ്ട് വെറുതെ ഒരു അധ്യായം ഒന്നൊന്നും പറഞ്ഞെടുക്കണ്ട. ഇതിന് ആമുഖമുണ്ട്, അവതാരികയുണ്ട്. അപ്പൊ അതെല്ലാം ശ്രദ്ധിച്ച് നമ്മൾ നോക്കണം. എല്ലാവരും വീഡിയോ ഓൺ ചെയ്ത് വെക്കണം കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പോൾ നമ്മളുടെ അവബോധം ഭഗവാൻ കൃഷ്ണനിലേക്ക് തിരിക്കണം. എല്ലാവർക്കും അവരുടേതായ ഒരു അവബോധമുണ്ട് ഉള്ളിൽ. അത് നമ്മൾ ഭഗവാൻ ശ്രീകൃഷ്ണനിലേക്ക് തിരിക്കണം. അതാണ് കൃഷ്ണാവബോധം. കൃഷ്ണാവബോധം.
അപ്പൊ നമുക്ക് ദേഷ്യം, വെറുപ്പ്, അസൂയ, അഹങ്കാരം, ആഗ്രഹം ഇതെല്ലാം കുറയാനായിട്ടും ഭഗവത്ഗീതയിലെ ഒരു കാര്യങ്ങൾ പഠിക്കുമ്പോൾ നമ്മൾക്ക് കുറഞ്ഞ് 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 വരും. ഇനി ആമുഖത്തില് നമ്മൾ നോക്കണം, ആമുഖം വായിച്ചു നോക്കണേ. അപ്പൊ ഭഗവാന് നമ്മൾ ശരണാഗതി പ്രാപിക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ആമുഖത്തിൽ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഹരേ കൃഷ്ണ. ബുക്ക് എല്ലാരും എടുത്തോളൂ കേട്ടോ. ഭഗവത്ഗീത യഥാരൂപം അത് ശ്രീല പ്രഭുപാദരുടെ വിവർത്തനവും എല്ലാ ശ്ലോകങ്ങൾക്കും വിവർത്തനം അടക്കം നമ്മൾക്ക് തന്നിരിക്കുകയാണ്. അത് വളരെ വിശദമായിട്ട് നമ്മൾക്ക് സഹായിക്കും അത് വായിക്കാനായിട്ട്. അപ്പോൾ ഭഗവാൻ കോടിക്കണക്കിന് സംവത്സരങ്ങൾക്ക് മുമ്പ് ഭഗവത്ഗീത സൂര്യദേവന് ഉപദേശിച്ചിരുന്നു. ആ സൂര്യദേവന് ഉപദേശിച്ചത് കുറെ നാൾ കഴിഞ്ഞപ്പോൾ അതിൻ്റെ പരമ്പരയിലൂടെ വന്നിട്ട് അത് അറ്റുപോയി കഴിഞ്ഞപ്പോഴാണ് ഇതുപോലെ ഭഗവത് ഭക്തനും സുഹൃത്തുമായ ആർക്ക് ഉപദേശിച്ചു? അർജുനന് വീണ്ടും ഉപദേശിച്ചു കൊടുത്തത്. അതെല്ലാം നമ്മുടെ ആമുഖത്തിൽ കൊടുത്തിട്ടുണ്ട്. കലികാലത്തെ ജനങ്ങൾ കൃഷ്ണന്റെ ബാഹ്യശക്തിയെ ഭ്രമിക്കുകയും ഭൗതിക സാഹചര്യങ്ങളൊക്കെ വർദ്ധിച്ചു കഴിഞ്ഞാൽ സന്തോഷമുണ്ടാവുമെന്ന് തെറ്റായി ചിന്തിക്കുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭഗവാനെ സദാ സേവിക്കുക എന്നതിൻ്റെ നൈസർഗിക ധർമ്മം, നമ്മളുടെ സന്തോഷപ്ലവനെ, നമ്മുടെ ഉള്ളിലുള്ള പരമാത്മാവിനെ സേവിച്ചു തുടങ്ങുമ്പോഴാണ്, അതായത് ഭഗവാനെ സേവിക്കുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം വരിക. അത് നമ്മൾ മറന്നു പോകും. കലികാലത്തിൻ്റെ പ്രഭാവം കൊണ്ടും നമ്മളുടെ സൗകര്യങ്ങൾ കൂടുമ്പോൾ നമ്മൾ ശരിക്കും അതിനു മുമ്പ് ഭഗവാൻ എപ്പോഴും ഓർത്തുകൊണ്ടേയിരിക്കും. അത് കഴിയുമ്പോൾ നമ്മൾ പതുക്കെ പതുക്കെ മറക്കും. അതാണ് കുന്തിദേവി പറഞ്ഞ, ഭഗവാനെ ഞങ്ങൾക്ക് എപ്പോഴും സങ്കടം തന്നോളൂ, അപ്പോൾ ഭഗവാനെ ഞങ്ങൾക്ക് ഓർക്കാൻ സാധിക്കുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കുന്തിദേവിയുടെ സ്തുതിയിലുണ്ട് അല്ലേ. അപ്പൊ ജീവിതത്തിന്റെ ഏറ്റവും ഉന്നത സമ്പൂർണതയാണ് നമ്മൾ ഭഗവാനെ സ്മരിക്കുക എന്ന് പറഞ്ഞത്. അപ്പൊ കൃഷ്ണാവബോധ പ്രസ്ഥാനം, നമ്മൾ കൃഷ്ണാവബോധം നമ്മുടെ ഉള്ളിലും വളർത്തണം, മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിക്കുകയും ചെയ്യണം. ഇതാണ് നമ്മുടെ ലക്ഷ്യമായിരിക്കേണ്ടത്. അപ്പൊ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരാണ് ഇത് എൻ്റെ വിവർത്തനമൊക്കെ എഴുതിയിരിക്കുന്നത്. അതെല്ലാം നമ്മുടെ ആമുഖത്തിലുണ്ട്. ഇനി അവതാരികയിൽ കൊടുക്കുന്ന മംഗളാചരണം. മംഗളാചരണം എന്ന് പറയുന്നത് നമ്മൾ ക്ലാസ്സൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഭഗവത്ഗീത പാരായണത്തിനൊക്കെ മുന്നേ ചൊല്ലണത്. ആ മംഗളാചരണത്തിന്റെ കൊടുത്തിരിക്കുന്ന ഇനി ഭഗവത്ഗീതയുടെ അന്തസത്ത ഭഗവത്ഗീതയിൽ തന്നെ സൂചിതമായിട്ടുണ്ട്. അതായത് ഒരു മരുന്ന് സേവിക്കാൻ നാം ആഗ്രഹിക്കുമ്പോൾ അതിൻ്റെ ലേബലിൽ കൊടുത്ത നിർദ്ദേശങ്ങൾ നാം പാലിക്കണം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചല്ല നമ്മളൊരു മരുന്ന് കഴിക്കേണ്ടത്. ആ ഡോക്ടറുടെ ഉപദേശപ്രകാരവും ആ ബോട്ടിലിൽ മരുന്നിൻ്റെ ഇതിൽ കൊടുത്തിരിക്കുന്ന നിർദ്ദേശങ്ങൾ, ലേബലിൽ കൊടുത്തിരിക്കുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് നമ്മൾ മരുന്ന് സേവിക്കേണ്ടത്. അതുപോലെ ഭഗവത്ഗീതയും ഭഗവത്ഗീത ഉപദേശിച്ച ആള് ഭഗവാന്റെ ആജ്ഞാനുസരണം നമ്മൾ സ്വീകരിക്കണം. അല്ലാണ്ട് നമ്മൾക്ക് പല പല ആചാര്യന്മാരെ അടുത്തുനിന്ന് ഇത് കേൾക്കരുത്. പരമ്പരയിൽ നിന്ന് വന്ന ആ ആചാര്യന്മാരുടെ തന്നെ നമ്മൾ കേൾക്കണം. അതുകൊണ്ടാണ് ഭഗവത്ഗീത യഥാരൂപെന്ന് ഈ ഒരു ബുക്കിന് പേര് വരാൻ കാരണം. ആ പരമ്പരയിൽ നിന്ന്, ഭഗവാനിൽ നിന്ന് നേരിട്ട് വന്ന ആ പരമ്പരയിലൂടെയുള്ള ഗുരുക്കന്മാര് നമ്മൾക്ക് വിവരിച്ചു തന്നിരിക്കുന്ന അങ്ങനെയുള്ള ശാസ്ത്രഗ്രന്ഥമാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. അപ്പൊ ഭക്തിഭാവത്തോടെ, അതാണ് ക്ലാസ്സിൽ കയറിയപ്പോ തന്നെ മാലയൊക്കെ എല്ലാവരും ജപിക്കണില്ലേ, അപ്പോൾ മാത്രമേ നമുക്ക് ഭഗവാനായിട്ട് കണക്ഷൻ വരുള്ളൂ. മാലയിലൂടെ, നാമജപത്തിലൂടെയാണ് നമുക്ക് ഭഗവാനുമായിട്ടൊരു കണക്ഷൻ വരിക. നമ്മൾക്ക് തന്നെ അറിയാം, അനുഭവത്തിലൂടെ അറിയാം അല്ലേ. അപ്പൊ ഭക്തിഭാവത്തോടെയാണ് ഭഗവത്ഗീതയെ നാം സ്വീകരിക്കേണ്ടത്. പഠിതാവ് താൻ കൃഷ്ണന് തുല്യനാണെന്ന് ഒരിക്കലും ചിന്തിച്ചുകൂടാ. ഭഗവാന് തുല്യനാണ് നമ്മൾ എന്നൊരിക്കലും ചിന്തിക്കരുത്. ഭഗവാൻ കൃഷ്ണൻ ആരാണ്? പരമദിവ്യോത്തമ പുരുഷനാണ്. അതുകൊണ്ട് ഭഗവത്ഗീതയിലെ പ്രസ്താവനകളെയോ അർജുനന്റെ പ്രസ്താവനകളെയോ അനുസരിച്ച് ഒരു ഭഗവത്ഗീത പഠിക്കുന്ന ആള് കൃഷ്ണനെ
പരമദിവ്യോത്തമ പുരുഷനായിട്ട് അംഗീകരിച്ച്, അതാണ് ഞാൻ പറഞ്ഞ ദൃഢമായ വിശ്വാസം. ഭഗവാനുണ്ട്, അതും ഭഗവാൻ രൂപത്തില്, ഭഗവാന്റേതായ രൂപത്തില് ഭഗവാൻ ഗോലോക വൃന്ദാവനത്തിലുണ്ട്, നമ്മുടെ വിളിപ്പുറത്ത് എത്തുകയും ചെയ്യുന്നുള്ളൊരു ഒരു ഉത്തമ വിശ്വാസത്തോടെ ഇരിക്കണം നമ്മള് ഭഗവത്ഗീത പഠിക്കാനായിട്ട്. അതാണ് കൂടെ ചെയ്യുന്ന വിധേയ മനോഭാവം വേണം. ഇതൊക്കെ എനിക്കറിയാം. ഞാൻ ഫസ്റ്റ് ലെവല് കഴിഞ്ഞ്, സെക്കൻഡ് ലെവല് കഴിഞ്ഞ്, തേർഡ് ലെവല് കഴിഞ്ഞ്, ഫോർത്ത് ലെവല് കഴിഞ്ഞ്, ഇനി മാതാജി ഇത്ര അധികം പറയേണ്ട കാര്യമില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ എത്ര ലെവല് കഴിഞ്ഞാലും ഭഗവാനോട് എത്താനോ ഭഗവാന്റെ കാര്യങ്ങള് അതുപോലെ മനസ്സിലാക്കാനോ എന്ത് വേണം? ഭഗവാന്റെ കാരുണ്യം തന്നെ വേണം. നമ്മൾ ഒരിക്കലും അഹങ്കരിക്കരുത്. നമ്മൾ ഇതൊക്കെ പഠിച്ചു പഠിച്ചു എന്ന് പറയരുത്. മനസ്സിലാകാൻ എപ്പോഴും ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ മറ്റുള്ളവരോടും അഹങ്കാരത്തോടുകൂടി പറയരുത്, ഞങ്ങൾ ഭക്തിശാസ്ത്രികളൊക്കെ കയറി തുടങ്ങി എന്നുള്ളൊരു അഹങ്കാര മനോഭാവം നമുക്ക് വേണ്ട. നമ്മളെല്ലാവരെയും താഴ്ന്നത്. നമ്മൾ ചൈതന്യ മഹാപ്രഭുവിന്റെ ശിക്ഷാഷ്ടകത്തിൽ പറഞ്ഞിട്ടുണ്ട്, തരോരബി സഹിഷ്ണുന തൃണാദബി സുനീചേന. ഒരു പുൽക്കൊടിയുടെ അഹങ്കാരം പോലും നമ്മൾക്ക് വേണ്ട. പുൽക്കൊടിക്ക് പോലും അഹങ്കാരമില്ല. അതിനെത്ര പേര് ചവിട്ടി താഴ്ത്തണം. എന്നിട്ടും അത് വെയിൽ വരുമ്പോൾ ഒരു തുള്ളി വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ അത് എഴുന്നേറ്റ് വരും. അതുപോലെ തൃണാദബി സുനീചേന തരോരബി സഹിഷ്ണുന. എല്ലാവരും മരത്തുമ്മലെ ചെന്ന് അതിൻ്റെ ചിലപ്പോൾ അതിൻ്റെ തൊലി വെട്ടിക്കൊണ്ടുപോരും, അങ്ങനെയൊക്കെ. അതിന് പ്രതികരിക്കാൻ പറ്റില്ല. അപ്പം അതേപോലെ സഹിച്ചുകൊണ്ടല്ല നിൽക്കണം. അതുപോലെ നമ്മളെല്ലാം സഹിക്കണം എന്നല്ല പറയണത്. പക്ഷേ നമ്മളുടെ അഹങ്കാരമൊക്കെ അങ്ങോട്ട് മാറ്റി വയ്ക്കുക, ഭഗവാന്റെ പാദങ്ങളിൽ അർപ്പിച്ചോളൂ. അതൊക്കെ അതെല്ലാം ചെയ്തുകൊണ്ട് വേണം നമ്മൾ ഭഗവത്ഗീത വിധേയ മനോഭാവത്തോടെ മനസ്സിലാക്കണം. അങ്ങനെ ഇതില് ഭഗവത്ഗീതയിലെ 5 തത്വങ്ങളുണ്ട്. 5 തത്വങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഭഗവത്ഗീത രചിച്ചിരിക്കുന്നത്. 5 പ്രധാന വിഷയങ്ങൾ. ഭഗവത്ഗീതയില് 5 പ്രധാന വിഷയങ്ങളുണ്ട്. അത് ഒന്ന് ഈശ്വരൻ. ഈശ്വരൻ ആരാണ് അത് നമ്മൾ അറിയണം. പിന്നെ ജീവസത്ത, ഇതൊക്കെ പോയിന്റ്സ് എഴുതിയെടുക്കണേ. ഹരേ കൃഷ്ണ. ഭഗവത്ഗീതയിൽ 5 പ്രധാന വിഷയങ്ങള്. ഒന്ന് ഈശ്വരൻ, 2 ജീവസത്ത, നമ്മളെല്ലാതും ജീവനുള്ള എല്ലാത്തിൻ്റെയും സത്ത, പ്രകൃതി, കാലം, കർമ്മം. പ്രകൃതി, കാലം, കർമ്മം, അങ്ങനെ 5 പ്രധാന വിഷയങ്ങൾ ചേർന്നതാണ്, പ്രധാന വിഷയങ്ങളാണ് ഭഗവത്ഗീതയില് നമ്മൾ മനസ്സിലാക്കേണ്ടത്. 5 പ്രധാന വിഷയങ്ങൾ. ഒന്ന് ഈശ്വരൻ, ജീവസത്ത, പ്രകൃതി, കാലം, കർമ്മം. ക്ലാസ് കഴിയുമ്പോൾ എല്ലാവരോടും ഞാൻ ഇതൊക്കെ ഒന്ന് ചോദിക്കുവേ. ഹരേ കൃഷ്ണ. പഠിച്ച പോയിന്റ്സ് ഒക്കെ ഒന്ന് ചോദിക്കും. അപ്പോൾ ഈ 3 മണി നേരത്ത് ആരും ഇരുന്ന് ഉറക്കം തൂങ്ങരുത്. ഇതില് ഒന്ന് ശ്രദ്ധിച്ച് മനസ്സ് 1 മണിക്കൂർ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ 5 പ്രധാന വിഷയങ്ങള്. ഒന്ന് ഈശ്വരൻ, 2 ജീവസത്ത, 3 പ്രകൃതി, കാലം, കർമ്മം. പിന്നെ നമ്മളുടെ അധ്യായങ്ങൾ പറയുമ്പോൾ അതും ശ്രദ്ധിക്കണം. ഓരോ അധ്യായത്തിൻ്റെയും പേരുകൾ എന്താണെന്ന് അതും ശ്രദ്ധിക്കണം. അപ്പൊ 5 അടിസ്ഥാന തത്വം. ഇതെല്ലാതും പറയണത് നമ്മുടെ അവതാരികയിലുണ്ട്. അപ്പൊ എല്ലാവരും ആമുഖവും അവതാരികയും ഒന്ന് നല്ലവണ്ണം വായിക്കണം. അപ്പൊ അതിലുണ്ട് അടിസ്ഥാന തത്വങ്ങളാണ് കൃഷ്ണൻ, ബ്രഹ്മൻ, പരമനിയന്താവ്, പരമാത്മാവ്. അങ്ങനെ ഏത് നാമധേയം വേണമെങ്കിലും ഉപയോഗിക്കാം. പിന്നെ ഭൗതിക പ്രകൃതി, അങ്ങനെ അതിലുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, ഈ പ്രകൃതി മയാധ്യക്ഷാണ്, പ്രകൃതി സൂയദേശ ചരാചരം. ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് എൻ്റെ നിർദ്ദേശം അനുസരിച്ചാണ് ചലിക്കുന്നത്. മയാധ്യക്ഷണ മമ മായ പ്രകൃതി, അങ്ങനെയാണ് ഭഗവത്ഗീതയിൽ ശ്ലോകങ്ങൾ കൊടുത്തിരിക്കുന്നത്. എൻ്റെ തന്നെ ബാഹ്യശക്തിയാണ് പ്രകൃതി എന്നുള്ളത്. അങ്ങനെ പിന്നെ ഭൗതിക പ്രകൃതിയിലെ 3 ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവരും അറിയണ സത്വ, രജ, തമോ ഗുണങ്ങള്. കാലത്തിന്റെ നിയന്ത്രണത്തിന് സ്ലൈഡ് മാറുമോ? മാതാജി, നമ്മളിതൊക്കെ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടി ഒന്ന് വിശദീകരിക്കണം മാതാജി.
അല്ല ഇത് ഇന്നലത്തെ ബാലൻസ് അല്ല, അപ്പൊ ഇന്നത്തെ പുതിയത് വന്നിട്ടില്ലല്ലോ, അതാണ് അതെ ചോദിക്കുന്നത്. അതെ, അത് ഞാൻ ചെയ്യാം. അപ്പൊ ഇന്നലെ പിന്നെ നമ്മൾ ഒന്നും കൂടി ഇന്ന് കുറച്ച് ഒന്ന് രണ്ട് പേര് പുതിയവരും ഉണ്ടല്ലോ, അപ്പൊ നമ്മൾക്ക് ഒന്നും കൂടി ഒന്ന് റിവൈസ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ശ്ലോകം തുടങ്ങുള്ളൂ. ഇതിപ്പോ ആമുഖവും അവതാരികനെയും കുറിച്ച് ഒന്നുകൂടി ഒന്ന് പറയണം. അതായത് അത് വിട്ടു പോകരുത്, നമ്മൾ പഠിക്കുമ്പോൾ അതൊന്ന് വായിക്കണം എന്ന് പറയണം. അപ്പൊ ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്ന അധമ പ്രകൃതിയാണ്. ഇതിനപ്പുറം മറ്റൊരു പ്രകൃതിയുണ്ട്, ജീവഭൂതം, അതായത് ജീവസത്ത. ഇതെല്ലാം നമ്മുടെ ആമുഖത്തില് അവതാരികയിൽ കൊടുത്തിട്ടുള്ള കാര്യങ്ങളാണ്. ഹരേ കൃഷ്ണ. പ്രധാനപ്പെട്ടത് മാത്രം ഞാൻ പറയണം, നിങ്ങൾ അതൊന്ന് നല്ലോണം മനസ്സിലാക്കി വായിക്കണം. അഹം എന്ന ബോധം നമ്മുടെ ഉള്ളിൽ, എല്ലാവരുടെയും ഉള്ളിലുണ്ട് അഹം എന്ന് പറയുന്ന ബോധം, അല്ലെ? അത് ഈശ്വരനാണ് ഈ കാണുന്നതിൻ്റെ എല്ലാം ഉടമസ്ഥൻ, നമ്മളല്ല. ഈശ്വരനാണ് ഇതിൻ്റെ എല്ലാം ഉടമസ്ഥൻ എന്നുള്ളൊരു ചിന്ത നമ്മൾക്ക് ഉണ്ടായിരിക്കണം. എല്ലാ ജീവജാലങ്ങളും ഈ ഭഗവാന്റെ ഭൗതിക ലോകത്തിൻ്റെ സൃഷ്ടാവാണ്. ഭഗവാനാണ് അതിൻ്റെയൊക്കെ സൃഷ്ടാവ് എന്ന് വിചാരിക്കണം. നമ്മൾക്ക് ആവശ്യമുള്ളത് നമുക്കെടുത്ത് യഥേഷ്ടം ഉപയോഗിക്കാം എന്നുള്ളതുകൊണ്ട്, അപ്പോൾ സൃഷ്ടിയുടെയും ഉപഭോഗത്തിൻ്റെയും ഒക്കെ കേന്ദ്ര ബിന്ദു പരമപുരുഷനായ ഭഗവാനാണ്. അത് ഭഗവാനെ പറ്റി പറയണത് പരമദിവ്യോത്തമ പുരുഷനെ സച്ചിദാനന്ദ വിഗ്രഹൻ, നമുക്ക് സന്തോഷം തരുന്ന സത്ത് ചിത്ത് ആനന്ദം, സച്ചിദാനന്ദ വിഗ്രഹൻ എന്ന് വിളിക്കുന്നു. അത് ബ്രഹ്മസംഹിതയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. ഇതെല്ലാത്തിൻ്റെയും കാരണഭൂതൻ ഭഗവാൻ തന്നെയാണ്. ഇതൊക്കെ നമ്മൾ ഉറച്ച് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഭഗവത്ഗീത ശ്ലോകങ്ങളിലേക്ക് കടക്കുമ്പോൾ ഈ ഒരു ചിന്തയോട് കൂടി വേണം നമുക്ക് ഭഗവത്ഗീതയെ വീണ്ടും ഒന്ന് സമീപിക്കാൻ. ഇത് ഏറ്റവും ഭക്തിശാസ്ത്രയിലാണ് നമ്മൾ ഭഗവത്ഗീത നന്നായിട്ട് ആഴത്തിൽ പഠിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾക്ക് ശ്രദ്ധയോടുകൂടി തന്നെ പഠിച്ച് പോണം. അപ്പൊ കുരുക്ഷേത്രത്തിൽ യുദ്ധം ചെയ്യേണ്ടെന്ന് അർജുനൻ തീരുമാനമെടുക്കുന്നു. അർജുനന്റെ തീരുമാനം മാറ്റുന്നതാണ് ഭഗവാന്റെ ഉപദേശം. ആ ഉപദേശമാണ് ഈ ഭഗവത്ഗീതയിൽ വന്നിരിക്കുന്നത്. ഈ വേദസാഹിത്യം ഉള്ള എല്ലാം മൃഗങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല, നമുക്ക് വേണ്ടിയുള്ളതാണ്. നമ്മളത് ആ ബുക്ക് അടച്ചു വെച്ച് അതിൻ്റെ ഇപ്പൊ ഒരു കുപ്പിയിൽ തേനുണ്ട്, ആ കുപ്പിയുടെ മൂടി അടച്ചു വെച്ചിട്ട് പുറമേ നക്കിയാല് ഒന്നും അതിന്റെ സ്വാദ് നമുക്ക് മനസ്സിലാവില്ല. അതുപോലെ ബുക്ക് എടുത്ത് നോക്കണം, ചട്ട തുടങ്ങി ചട്ട വരെ, ഒരു ആദ്യത്തെ ഇത് തുടങ്ങി അവസാനത്തെ ഭാഗം വരെ അതിനെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാലാണ് അതിന്റെ സ്വാദ് അല്ലെന്നുണ്ടെങ്കിൽ അതിന്റെ സത്ത നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. നമ്മൾ ഭഗവാനുമായി ബന്ധപ്പെടാനുള്ള ഏക വഴിയാണ് സേവ. ഭഗവാന് സേവ ചെയ്യാം. അതാണ് നമ്മുടെ സാധന ചാർട്ടിലൊക്കെ ചോദിച്ചിരിക്കുന്നത്, അല്ലെ? എന്തൊക്കെ സേവകളാണ് നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുള്ളത്, എന്തൊക്കെ ചെയ്യണമെന്നുള്ളത്. അപ്പം മംഗളാരതിയിലായാലും നമ്മ നാമജപത്തില് അതൊക്കെ സേവയിൽ വിടും. നമ്മ ഭഗവാനെ എപ്പോഴെപ്പോഴും ഓർക്കുക. നമ്മുടെ ഉള്ളിൽ ഭഗവാൻ അത് കേൾക്കാനായിട്ട് സന്തോഷത്തോടെ നമ്മുടെ ഉള്ളിലിരിക്കുകയാണ്. ആ സന്തോഷത്തോടെ നമ്മൾ ഭഗവാനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ മുഖത്ത് ആ സന്തോഷം വരും. അല്ലെന്നുണ്ടെങ്കിലോ ഒരു സന്തോഷം തോന്നില്ല നമ്മൾക്ക്. അപ്പൊ ഭഗവാനെ കുറിച്ച് എപ്പോഴും നമ്മൾ ചിന്തിച്ചുകൊണ്ടേയിരിക്കണം, ഭഗവാനെ കുറിച്ച് കീർത്തിച്ചുകൊണ്ടേയിരിക്കണം. ശ്രവണം, കീർത്തനം, സ്മരണം, ഇതൊക്കെ ചെയ്യണം. ഹരേ കൃഷ്ണ. അപ്പൊ ആ മഹാമന്ത്രത്തിന്റെ പ്രാധാന്യം, അല്ലെ? ചൈതന്യ മഹാപ്രഭു തന്നെ കലികാലത്തിൽ വന്നിട്ട്, കലികാലത്തിലെ യജ്ഞമാണ് ഹരിനാമ കീർത്തനം. കലികാലത്തിൽ വന്നിട്ട് നമ്മൾക്ക് വേണ്ടി തന്നിരിക്കുന്നതാണ് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അത് ആ വാക്കുകളൊക്കെ ശ്രദ്ധയോടുകൂടി ഹരേ കൃഷ്ണ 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 എന്ന് പറഞ്ഞിട്ട് ചൊല്ലരുത്. നമ്മൾ ശരിക്കും ആ വാക്കുകൾ ശരിയായിട്ട് ഉച്ചരിച്ചുകൊണ്ട് പറയണം. അതായത് രാധാദേവി, അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാദേവിയോട് നമ്മൾ കേണ് പറയണേ, എന്നെ കൂടി ഭഗവാന്റെ സേവയിൽ ഉൾപ്പെടുത്തണേ എന്ന് പറയണം. അങ്ങനെ രാധാദേവിയുടെ കാരുണ്യം ഉണ്ടെങ്കിലാണ് നമ്മളെ ഭഗവാനിലേക്ക് എത്തിക്കുക. അല്ലാതെ നമ്മൾ തോന്നിയ പോലെ ഹരികൃഷ്ണ തീർക്കണം, ഈ മാല തീർത്തിട്ട് ബാക്കി കാര്യം എന്നുള്ള മട്ടിലല്ല വേണ്ടത്.
അങ്ങനെ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഇപ്പൊ മാതാജിക്കൊക്കെ അറിയാൻ പറ്റും, കാലത്തെ നാമജപത്തില് ഓരോരുത്തരും കിടന്ന് മത്സരിച്ച് ചൊല്ലുമ്പോൾ നമ്മൾക്കൊരു വിഷമമാണ് തോന്നണത്. പിന്നെ അതിൻ്റെ ഇടയിൽ എങ്ങനെയാ അത് പറയാന്ന് വിചാരിച്ചുകൊണ്ട് അവര് ചൊല്ലട്ടെ, അങ്ങനെയെങ്കിലും ചൊല്ലിയിട്ട് അവര് എത്തും, കൃത്യമായിട്ട് ആ പാതയിലേക്ക് എത്തും. 3 മണിക്ക് എഴുന്നേറ്റ് ആ ചൊല്ലണേല് പങ്കെടുക്കാന്നുണ്ടെങ്കിൽ ഭഗവാന്റെ എത്ര കാരുണ്യമാണ് അല്ലെ. അപ്പൊ അതില് തെറ്റുണ്ടെങ്കിലും ഭഗവാൻ തന്നെ ക്ഷമിച്ചോളും. എന്നിട്ട് അവര് ആ കൃത്യമായ പാതയിലേക്ക് എത്തിക്കുന്നത് നമുക്ക് ഉറപ്പാണ്. അപ്പോൾ അതേസമയം നമ്മൾ അത്രയും നേരത്തെ എണീറ്റിട്ട് കൃത്യമായിട്ട് ചൊല്ലണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനേക്കാൾ കൂടുതൽ എഴുന്നേൽപ്പിക്കാനുണ്ടല്ലോ കൃഷ്ണൻ. അപ്പൊ അതിനേക്കാൾ കൂടുതൽ കാരുണ്യം നമ്മൾക്ക് അവർക്ക് കിട്ടും, അത് ഉറപ്പാണ്. അപ്പൊ അതുകൊണ്ട് ശ്രദ്ധയോടുകൂടി ഇപ്പൊ നമ്മള് ഈ ഗ്രൂപ്പിലുള്ളവര് ചൊല്ലുമ്പോൾ ശ്രദ്ധയോടുകൂടി ചെല്ലാൻ പഠിക്കുക. അപ്പൊ അതിൻ്റെ ഒരു കാരുണ്യം കൂടുതൽ കിട്ടും. ഹരേ കൃഷ്ണ. ഇനി നമ്മള് ശ്ലോകത്തിലേക്ക് കടക്കുകയാണ്. 1-ാമത്തെ അധ്യായത്തിന്റെ പേര് കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം. അപ്പൊ എല്ലാ അധ്യായങ്ങളുടെ പേരും നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ അതൊരു അഡ്വാൻറ്റേജ് ആണ്, അങ്ങനെ പഠിക്കണം. അപ്പൊ അധ്യായം 1 കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം. ഇപ്പൊ കുരുക്ഷേത്ര യുദ്ധം വരാനുള്ള സാഹചര്യം എല്ലാം പറഞ്ഞു. സൈന്യത്തെ നിരീക്ഷിക്കാനായിട്ട് ആരാണ് ആഗ്രഹിച്ചത്? അർജുനൻ ആഗ്രഹിച്ച് വന്നു. അതുകൊണ്ട് ഇതിന് ശരിക്കും മഹാഭാരതത്തില് ഇങ്ങനെ ഹെഡിങ് കൊടുത്തൊന്നും കൊടുത്തിട്ടില്ല. ഇത് നമ്മൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഓരോ ഹെഡിങ് ആയിട്ട് 3 പാർട്ടായിട്ടൊക്കെ തിരിച്ച് 18 അധ്യായത്തിന് എങ്ങനെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത് അതെല്ലാം കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട്, ഇത് നമ്മുടെ ഇസ്കോണിൽ മാത്രമേ ഇത്ര നന്നായിട്ട് മനസ്സിലാക്കി കിട്ടാനുള്ളൊരു അവസരമുള്ളൂ. അത് നമ്മൾ പരമാവധി പ്രയോജനപ്പെടുത്തണം എന്നുള്ളൊരു അപേക്ഷ കൂടിയുണ്ട്. കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം. ധൃതരാഷ്ട്ര വാച. ഫസ്റ്റ് ശ്ലോകം ആരാണ് പറഞ്ഞത്? ധൃതരാഷ്ട്രൻ. ഇന്നലെ നമ്മൾ ഇതൊക്കെ ഒന്ന് കഴിച്ചതാണ്, എന്നാലും ഇന്നലെ ആകപ്പാടെ ഒരു നെറ്റ് പ്രോബ്ലം ഒക്കെ ഉണ്ടായപ്പോൾ ആകപ്പാടെ ഒരു ബുദ്ധിമുട്ട് തോന്നി. അപ്പൊ എനിക്കും അത്ര വലിയൊരു മനസ്സിനൊരു ഇത് കിട്ടിയില്ല. അതുകൊണ്ടാണ് ഇന്ന് രണ്ടാമത് നമ്മൾ അത് പ്രഭു വന്നപ്പോ പ്രഭുവിനും കൂടി അതുകൊണ്ടായിരിക്കാം പ്രഭുവിനും കൂടി അത് ശരിക്കും കേൾക്കണം എന്ന് വിചാരിച്ചായിരിക്കാം നല്ല നെറ്റൊക്കെ ഒന്ന് പ്രശ്നം ഉണ്ടാക്കിയത്. ഹരേ കൃഷ്ണ. പിന്നെ ഒരു ക്ലാസ്സിലും നമ്മുടെ നെറ്റൊന്നും പോവാതെ നമ്മൾ കൃത്യമായിട്ട് അങ്ങോട്ട് പോണേ എന്ന് പ്രാർത്ഥിക്കണം. അപ്പൊ കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം. ധൃതരാഷ്ട്ര വാച. നമ്മൾ ചൊല്ലുമ്പോൾ കുറച്ചൊരു ട്യൂണില് ചൊല്ലുക, അല്ലാണ്ട് തിടുക്കത്തില് വായിച്ചു പോവരുത്. ശ്ലോകം ചൊല്ലുമ്പോ ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേദായുത്സവ മാമക പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്കുണ്ട് മാമക. മാമക പാണ്ഡവാശ്ചൈവ. ധൃതരാഷ്ട്ര പറയണ സഞ്ജയനോട് ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ, കുരുക്ഷേത്രത്തില് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? യുദ്ധോത്സുകരായി വന്നിരിക്കുന്ന, ഒന്നിച്ചുകൂടിയിരിക്കുന്ന യുയുത്സവ, യുദ്ധോത്സുകരായി വന്നിരിക്കുന്ന മാമക എന്റെ മക്കളും പാണ്ഡവ ഏവച്ച പാണ്ഡവന്മാരും എന്ത് ചെയ്തു? വിവർത്തനം നോക്കാം. ധൃതരാഷ്ട്രർ പറഞ്ഞു, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു? 700 ശ്ലോകത്തിൽ നില പറഞ്ഞു. ആകെ ഒരു ശ്ലോകമാണ് ധൃതരാഷ്ട്ര പറഞ്ഞിരിക്കുന്നത്, അത് തുടക്കത്തിലുള്ള ശ്ലോകം. അപ്പൊ മറ്റ് ആധ്യാത്മിക കൃതികളിലുള്ളതെല്ലാം ഭഗവത്ഗീതയിലുണ്ട്. പക്ഷെ മറ്റൊന്നിലും കാണാത്തതും ഭഗവത്ഗീതയിലുണ്ട്. വായനക്കാർക്ക് ഇതിൽ കണ്ടെത്താൻ തരും. അതാണ് നമ്മൾ പറയുന്നത്, പല പ്രാവശ്യം വായിക്കും തോറും പുതിയ പുതിയ ആശയങ്ങളും അർത്ഥങ്ങളും നമ്മൾക്ക് ഇതില് ഉരുത്തിരിഞ്ഞ് വരും. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണ് നേരിട്ട് അരുളി ചെയ്തത്. അപ്പൊ പിന്നെ അങ്ങനെ പല അർത്ഥങ്ങളും നമ്മൾക്ക് വരാം. അപ്പൊ മഹാഭാരതത്തിൽ വിവരിക്കുന്ന സഞ്ജയനും ധൃതരാഷ്ട്രമായുള്ള സംവാദമാണ് ഇതിന് വന്നത്. ഇതെല്ലാം നമ്മുടെ ഭാവാർത്ഥത്തിലുണ്ട്. ഭാവാർത്ഥത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളും കൂടി ഞാൻ പറയും. പക്ഷെ നിങ്ങൾ നല്ലോണം ഭാവാർത്ഥം ഓരോന്നും കഴിയുമ്പോൾ വായിച്ചിരിക്കണം. ഇവിടെ ഇന്നലെ നമ്മൾ പറഞ്ഞു കുരുക്ഷേത്രത്തിന്റെ പ്രാധാന്യം. സ്മരണാതീതമായ കാലം മുതൽ
തീർത്ഥാടകരുടെ പുണ്യസ്ഥലമാണ് കുരുക്ഷേത്രം. മനുഷ്യവർഗത്തിൽ വഴികാട്ടുവാനായി ഭഗവാൻ ഭൂമിയിൽ അവതരിച്ച കാലത്ത് ചെയ്ത ഉപദേശമാണ് ഗീത. കൗരവരുടെ അച്ഛനാണ് ധൃതരാഷ്ട്രർ. സ്വന്തം മക്കളുടെ വിജയത്തെക്കുറിച്ച് അദ്ദേഹത്തിന് അതിയായ സന്ദേഹമുണ്ട്, സംശയമുണ്ട്. ജയിക്കുമോ? എന്തൊക്കെയാണ് കാരണം? ആ സ്ഥലത്തിന്റെ പ്രാധാന്യം, പിന്നെ ഭഗവാൻ കൂടെയുണ്ട് അല്ലെ. പാണ്ഡവരുടെ കൂടെ ഭഗവാനുണ്ട്, പിന്നെ കൊടിയടയാളം, അങ്ങനെ അങ്ങനെ കുറെ കാര്യങ്ങൾ അതിലുണ്ട്. കൗരവരുടെ അച്ഛനായ ധൃതരാഷ്ട്രർക്ക് സ്വന്തം മക്കളും പാണ്ഡുവിന്റെ മക്കളും തമ്മിൽ യുദ്ധം ചെയ്യാനുള്ള ദൃഢനിശ്ചയത്തോടെ ഇവിടെ പോർനിലത്ത് എത്തിയിരിക്കുന്നു. എന്നിരുന്നാലും രണ്ടു കൂട്ടരും തമ്മിൽ ഒരു ഒത്തുതീർപ്പ് ഉണ്ടാവണമെന്ന് ധൃതരാഷ്ട്ര ആഗ്രഹിച്ചില്ല. അങ്ങനെ ആഗ്രഹമില്ല. ഒത്തുതീർപ്പുണ്ടായി ഇത് പകുതിയായിട്ട് കൊടുക്കുക, അങ്ങനെയുള്ള ഒരു ആഗ്രഹമേ ധൃതരാഷ്ട്രക്കില്ല. ഇനി വല്ലവരും പറഞ്ഞു ഇതിനൊരു ഒത്തുതീർപ്പ് ഉണ്ടാവുമോ എന്നുള്ളൊരു ആശങ്കയുണ്ട്. തൻ്റെ മക്കളുടെ ഭാവിയെ പറ്റി അദ്ദേഹത്തിന് ഭയങ്കര ഉത്കണ്ഠയായിരുന്നു. ദേവന്മാർക്ക് പോലും ആരാധനാ സ്ഥലമായി പറയുന്ന കുരുക്ഷേത്രം, ആ ഭൂമിയുടെ സ്വാധീനം ധർമ്മിഷ്ഠരായ പാണ്ഡവർക്ക് അനുഗ്രഹമായിത്തീരും. ആ പാവന സ്ഥലത്തിന്റെ സ്വാധീന ശക്തി യുദ്ധത്തെ ഇങ്ങോട്ട് എത്തിക്കും എന്ന് അദ്ദേഹം ഭയപ്പെട്ടു. പിന്നെന്താണ്, വ്യാസദേവന്റെ ശിഷ്യനായിരുന്നു സഞ്ജയൻ. എന്തുകൊണ്ടാണ് സഞ്ജയൻ അവിടെ ഇരുന്നു കൊണ്ട് ഈ യുദ്ധം കാര്യങ്ങളൊക്കെ വീക്ഷിക്കാൻ സാധിക്കുന്നത്? വ്യാസദേവന്റെ കരുണയാൽ. വ്യാസദേവൻ എന്ന് പറയുന്നത് ധൃതരാഷ്ട്രരുടെ പിതാവ് തന്നെയാണ്. അപ്പൊ വ്യാസദേവന്റെ കരുണയാൽ ധൃതരാഷ്ട്രത്തിന്റെ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ കുരുക്ഷേത്രത്തിലെ യുദ്ധം കാണാനായിട്ട് സഞ്ജയന് സാധിച്ചു. അപ്പൊ സഞ്ജയന് കുരുക്ഷേത്ര ഭൂമി കാണാൻ സാധിച്ചത് എന്തുകൊണ്ടാണ് എന്ന് ഉള്ളൊരു ചോദ്യം വരികയാണെന്നുണ്ടെങ്കിൽ എന്താണ്, വ്യാസദേവന്റെ കരുണയാല് കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ അവിടെ നടക്കുന്ന സംഭവങ്ങള് സഞ്ജയന് കാണാനായിട്ടുള്ള ദിവ്യ ചക്ഷുസ് എന്ന് വെച്ചാല് കണ്ണുകള്. ദിവ്യ ചക്ഷുസ് ആര് കൊടുത്തു? വ്യാസദേവൻ കൊടുത്തു. അതുകൊണ്ടാണ് ധൃതരാഷ്ട്ര സഞ്ജയനോട് പോർക്കളത്തിലെ സ്ഥിതിഗതികളെ പറ്റി അന്വേഷിക്കുന്നത്. പിന്നെ എന്താണ് അവിടെ മാമക എന്നുള്ളത്? അതാണ് അടുത്ത പാരഗ്രാഫിൽ വരുന്നത്. ഒരേ കുടുംബത്തിൽപ്പെട്ടവരാണ് ധൃതരാഷ്ട്രന്റെയും പാണ്ഡുവിന്റെയും മക്കൾ. രണ്ടുപേരും കൗരവരാണ്, കുരുവംശത്തില് പെട്ടതാണ്. പക്ഷേ ധൃതരാഷ്ട്രന്റെ മനോഭാവമാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അതാണ് ഭാവാർത്ഥത്തില് 47ാമത്തെ പേജിൽ പിന്നത്തെ 2ാമത്തെ പാരഗ്രാഫ് വരുന്നത്. അദ്ദേഹം മനഃപൂർവ്വം തൻ്റെ മക്കളെ മാത്രം കൗരവർ എന്ന് അവകാശപ്പെട്ടു. തൻ്റെ മക്കളെ മാത്രമാണ് കൗരവർ എന്ന് അവകാശപ്പെട്ടത്. പാണ്ഡുവിന്റെ മക്കൾക്ക് ആ വംശ പാരമ്പര്യം നിഷേധിച്ചു. അതാണ് ആ ശ്ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. മാമക പാണ്ഡവാശൈവ എന്ന് ധൃതരാഷ്ട്ര പറഞ്ഞപ്പോൾ എന്താണ് സംഭവിച്ചത് എന്നുള്ളത്. വംശപാരമ്പര്യം നിഷേധിച്ചു. തൻ്റെ അനന്തര അവകാശികളാവേണ്ട പാണ്ഡുപുത്രന്മാരെ ധൃതരാഷ്ട്രന്റെ പുത്രന്മാരുമായുള്ള ബന്ധം തൻ്റെ അനിയന്റെ മക്കളാണെന്നുള്ള ഒരു ഇതുപോലും ധൃതരാഷ്ട്ര കാണിക്കുന്നില്ല. പിന്നെ ധർമ്മപിതാവായ ശ്രീകൃഷ്ണന്റെ സാന്നിധ്യം ആർക്കുണ്ട്? പാണ്ഡവർക്കുണ്ട്. പിന്നെ ധൃതരാഷ്ട്രപുത്രന്മാരായ ദുര്യോധനാദികളെ പൂർണ്ണമായും നശിപ്പിക്കുമെന്നും യുധിഷ്ഠിരന്റെ നേതൃത്വത്തിലുള്ള ധാർമ്മികരെ ഭഗവാൻ നാട് വാഴിക്കുമെന്നും ഇതിന്റെ തുടക്കത്തിൽ നിന്ന് തന്നെ നമുക്കൊരു ആശങ്ക, ധൃതരാഷ്ട്രന്റെ ഈ ആശങ്കയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതെല്ലാമാണ് ആ ഇതിലെ പ്രധാനപ്പെട്ട പോയിന്റ്സ്. ഇനി സഞ്ജയ വാച ശ്ലോകം 2. ദൃഷ്ട്വാ തു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തദാ ആചാര്യമുപസംഗമ്യ രാജാവചനം അബ്രവീത്. ധൃതരാഷ്ട്രയുടെ ചോദ്യത്തിന് സഞ്ജയ ഉവാച. ഇവിടെ നേരത്തെ ഉവാച എന്ന് പറയുന്ന ചോദിച്ചു, ഇവിടെ സഞ്ജയ ഉവാച എന്ന് പറയുമ്പോ സഞ്ജയൻ പറഞ്ഞു. ഇപ്പൊ രണ്ടർത്ഥം വരും ഉവാച എന്നുള്ളതിന്. അപ്പൊ നോക്കാം, സഞ്ജയൻ പറഞ്ഞു, അല്ലയോ രാജാവേ, പാണ്ഡുപുത്രന്മാർ സജ്ജമാക്കിയ സൈന്യത്തെ കണ്ട് ദുര്യോധന മഹാരാജാവ് ആചാര്യന്റെ മുമ്പിൽ ചെന്ന് ഇങ്ങനെ പറഞ്ഞു എന്ന് പറയണം. അപ്പൊ അന്ധനാണ് ധൃതരാഷ്ട്ര. പക്ഷേ അദ്ദേഹം പുറമേയും അന്ധനാണ്, ആധ്യാത്മികമായിട്ട് നോക്കിയാലും അദ്ദേഹം
അന്ധൻ തന്നെയാണ്. പുറമേയും അന്ധനാണ്, ആധ്യാത്മിക വീക്ഷണവും ഇല്ല അദ്ദേഹത്തിന് എപ്പോഴും എൻ്റെ സ്വന്തം കാര്യം അങ്ങനെയുള്ള ഒരു അവബോധത്തിലാണ് അദ്ദേഹം ഉള്ളത്. തൻ്റെ മക്കളും അത്ര തന്നെ അന്ധരാണെന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് ജനനം മുതൽക്കേ ധർമ്മനിഷ്ഠരായിരുന്നു പാണ്ഡുപുത്രന്മാര്. അപ്പൊ അവര് ജയിക്കും എന്നുള്ളൊരു ഒരു ഉത്കണ്ഠ അദ്ദേഹത്തിനുണ്ട്. പിന്നെ ആ സ്ഥലത്തിന്റെ എന്തൊക്കെയാണ് ഈ ഈ യുദ്ധം ജയിക്കാനായിട്ട് ധൃതരാഷ്ട്ര കാണുന്ന കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഈ പവിത്രമായ സ്ഥലത്തിന്റെ സ്വാധീന ശക്തി, പിന്നെ യുദ്ധരംഗത്തെ അത് മനസ്സിലാക്കിക്കൊണ്ടാണ് സഞ്ജയനോട് ചോദിക്കുന്നത്. ദുര്യോധനാദികൾ യാതൊരു തരത്തിലും ഒത്തുതീർപ്പിന് ഉണ്ടാവില്ല എന്നുള്ളൊരു ഇനി അഥവാ ഒത്തുതീർപ്പിന് വരുമോ എന്നുള്ളൊരു ആശങ്ക, അതൊക്കെയാണ് ധൃതരാഷ്ട്രയുടെ ഭയം. ധൃതരാഷ്ട്ര ഭയപ്പെടാൻ എന്താണ് കാരണം? എന്താണ്? ദുര്യോധനൻ പാണ്ഡവന്റെ സേനാവ്യൂഹം കണ്ട ശേഷം ദുര്യോധനൻ തൻ്റെ ആചാര്യനായ ദ്രോണന്റെ അടുക്ക ചെന്ന് ചോദിക്കാണ്. രാജാവാണെങ്കിൽ കൂടി ദുര്യോധനന് കാര്യഗൗരവം മൂലം, ഇന്നലെ നമ്മൾ പറഞ്ഞതാണ് എന്തുകൊണ്ടാണ് ദുര്യോധനൻ പോയി ദുര്യോധന വിദഗ്ധ നയതന്ത്രജ്ഞനാണ് അല്ലെ. അതുകൊണ്ടാണ് ദ്രോണാചാര്യരെ സമീപിച്ചത്. അപ്പൊ രാഷ്ട്രതന്ത്രജ്ഞനാണെന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം പോയി ദ്രോണാചാര്യരുടെ അടുത്ത് ചെന്ന് സംസാരിക്കാനായിട്ടുള്ള കാര്യം. രാജാവാണ്, എന്നിട്ടും ദ്രോണാചാര്യരെ ചെന്ന് കണ്ടു, നയതന്ത്രജ്ഞന്. മൂന്നാമത്തെ ശ്ലോകം നോക്കാം. പശ്യൈതാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ചമോം വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. ധീമത തവ ശിഷ്യേണ ധീമത. അതാണ് ദൃഷ്ടദ്യുമ്നനെ കൊണ്ട് ചമച്ച സേനാവ്യൂഹം. ദൃഷ്ടദ്യുമ്നൻ ആരാണ്? ദ്രുപദന്റെ പുത്രൻ. എല്ലാ യുദ്ധമുറകളും പഠിപ്പിച്ചു കൊടുത്തത് ദ്രോണാചാര്യനാണ്. അതുകൊണ്ടാണ് ദുര്യോധനൻ ദൃഷ്ടദ്യുമ്നനെ ദ്രുപദപുത്രൻ എന്ന് വിളിച്ച് കേൾപ്പിച്ചു കൊടുക്കുന്നത്. ആചാര്യനോട് ധീമത തവ ശിഷ്യേണ. അതിന്റെ പ്രസക്തി എന്താന്ന് വെച്ചാല് നിങ്ങളുടെ അങ്ങയുടെ ശിഷ്യനാൽ സജ്ജീകരിക്കപ്പെട്ട സൈന്യം, അതാണ്. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ. ദ്രുപദപുത്രന്റെ പേര് ദൃഷ്ടദ്യുമ്നൻ. ദ്രുപദന്റെ പുത്രൻ ദൃഷ്ടദ്യുമ്നൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അവിടെ ഒരു പോയിന്റ് ഒന്ന് കൊള്ളിച്ചുകൊണ്ടാണ് പറയുന്നത്, താങ്കളുടെ ശിഷ്യനായ ദ്രുപദപുത്രൻ. എല്ലാവർക്കും അറിയാം എന്താണ്, ദ്രൗപദിയുടെ പിതാവായ ദ്രുപദ രാജാവുമായി ദ്രോണാചാര്യർക്ക് രാഷ്ട്രീയ വൈര്യമുണ്ടായിരുന്നു. തൽഫലമായി ദ്രുപദ രാജാവ് യാഗം ചെയ്യുകയും ദ്രോണാചാര്യരെ വധിക്കുവാൻ കഴിവുള്ള ഒരു പുത്രൻ ഉണ്ടാകാനുള്ള വരം നേടുകയും ചെയ്തു. ഇതെല്ലാം ആചാര്യന് നന്നായി അറിയുമെങ്കിലും ദ്രുപദപുത്രനായ ദൃഷ്ടദ്യുമ്നനെ അദ്ദേഹം എല്ലാ യുദ്ധമുറകളും, കുരുക്ഷേത്രത്തിലെ യുദ്ധത്തില് എല്ലാ യുദ്ധമുറകളും പഠിപ്പിച്ചു കൊടുത്ത് മിടുക്കനാക്കി വിട്ടിരിക്കുകയാണ്. അപ്പൊ ഇപ്പോൾ കുരുക്ഷേത്രത്തിലെ യുദ്ധത്തില് ദൃഷ്ടദ്യുമ്നൻ പാണ്ഡവരുടെ സഹായിയാണ്. എല്ലാ യുദ്ധമുറകളും പഠിപ്പിച്ചു വിട്ട തൻ്റെ ശിഷ്യൻ എതിർവശത്ത് നിന്ന് യുദ്ധം ചെയ്യുകയാണ്. ദ്രോണാചാര്യരിൽ നിന്നും കിട്ടിയ അറിവിനെ മുൻനിർത്തി അയാൾ പാണ്ഡവ സൈന്യത്തിന്റെ സംവിധാനം നടത്തുന്നു. അപ്പൊ എന്താണ്, ദ്രോണാചാര്യർ ഈ യുദ്ധത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും മുനിയാതെ ജാഗരൂകനായി ഇരിക്കണമെന്നാണ് ആ ഒരു വാക്കിലൂടെ ഒരു മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. ആചാര്യന്റെ ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്യുന്നത്. ദ്രോണാചാര്യരുടെ ശിഷ്യരായുള്ള പാണ്ഡവരുമായുള്ള യുദ്ധത്തിലും ഇതുപോലെ ഒരു ദാക്ഷിണ്യവും കാണിക്കരുതെന്ന് ഇവിടെ വ്യക്തമാക്കുന്നു. അതുകൂടാതെ എന്താണ്, അർജുനൻ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനാണ് അല്ലെ. അർജുനനും എതിർഭാഗത്ത് നിന്ന് യുദ്ധം ചെയ്യാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രിയങ്കരനും ബുദ്ധിശാലിയുമായ ശിഷ്യനാണ്. അത്തരം ഒരു ദയാദാക്ഷിണ്യം കാണിച്ചാല് അത് പരാജയത്തിൽ കലാശിക്കും എന്നൊരു മുന്നറിയിപ്പും കൂടി ദുര്യോധനൻ കൊടുക്കുകയാണ്. ശ്ലോകം 4.
അത്ര ശൂരാ മഹേശ്വാസോ ഭീമാർജുന സമായുധി യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥഃ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ശ്ലോകങ്ങളൊക്കെ ചൊല്ലാൻ അറിയാമെന്നറിയാം. എന്ന് വെച്ചാല് ഗീതാ പാരായണത്തിന് ഒരു മാസത്തിൽ 2 ഏകാദശി നമ്മൾക്ക് വരുന്നുണ്ട്. അതിലൊക്കെ പങ്കെടുത്ത് കഴിവും കരുത്തും ഇതൊക്കെ തെളിയിച്ചവർ തന്നെയാണ് എൻ്റെ കൂടെ ഇരിക്കുന്നത്. അപ്പൊ ശ്ലോകം വായിക്കുമ്പോൾ മനസ്സിലാവാത്ത ഒരു വിഷമം ഉണ്ടാവില്ല. ഇപ്പൊ നമുക്കതൊക്കെ വായിക്കുമ്പോൾ തന്നെ മനസ്സിലായി തുടങ്ങി. ആദ്യം നമ്മൾ ഇത് കേട്ടപ്പോഴൊക്കെ എൻ്റെ കൃഷ്ണ ഇതെങ്ങനെയാ ഇത് ഈ ശ്ലോകം സംസ്കൃതല്ലേ, നമ്മൾ സംസ്കൃതം പഠിച്ചിട്ടില്ലല്ലോ, ഇതൊക്കെ എങ്ങനെ, ഇതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് 10 പ്രാവശ്യം ചിലപ്പോൾ ഭഗവത്ഗീത അടച്ചു വെച്ചിട്ടുണ്ടാവും. ഇപ്പൊ നമ്മൾ തുറന്നു കഴിഞ്ഞ് ഇതൊക്കെ മനസ്സിലാക്കിയപ്പോൾ ഇതൊക്കെ ഈസി, ഇതൊക്കെ എന്താ കൃഷ്ണൻ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾക്ക് എന്താ ഇതൊക്കെ മനസ്സിലാക്കാൻ ഒരു വിഷമവും ഇല്ല എന്ന് വിചാരിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പൊ അത്ര ശൂര മഹേശ്വാസ ഭീമാർജുന സമായുധി യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥഃ. അപ്പൊ അവിടെ ഓരോരുത്തരെ പറയണം ആരൊക്കെയാണെന്നുള്ളത്. ഓരോ യുദ്ധയോദ്ധാക്കളെ പറ്റി എനിക്ക് വേണ്ടി സ്വജീവിതം അർപ്പിക്കുവാൻ ഒരുങ്ങി. ആ വിവർത്തനം ഒന്ന് ശ്രദ്ധിക്കുക. ഇവിടെ ദുര്യോധനന് വേണ്ടിയിട്ട് സ്വജീവിതം സമർപ്പിക്കാൻ ഒരുങ്ങി. അപ്പൊ തന്നെ മനസ്സിലാക്കാം അവരൊക്കെ മരിച്ചു പോകുന്നുള്ളത് അല്ലെ. ദുര്യോധന അത് ഉറപ്പാണ്. സ്വജീവിതം സമർപ്പിക്കാൻ ഒരുങ്ങി വന്നവരായിട്ട് ഇനിയുമുണ്ട് പല യോദ്ധാക്കളും. നാനാവിധത്തിലുള്ള ആയുധങ്ങൾ കൈവശമുള്ളവരും സമരമുറകളിൽ സുപരിചിതരുമാണ് അവരെല്ലാവരും എന്നാണ് പറയണത്. അവരൊക്കെയാണ് അത്. ദുര്യോധനന്റെ എതിർ സൈന്യത്തെ വിവരിക്കുകയാണ് ചെയ്യണത്. എതിർ സൈന്യം അതായത് പാണ്ഡവ സൈന്യത്തിലെ ഭീമൻ, അർജുനൻ, നമുക്കറിയാൻ തന്നെ ഭീമൻ, അർജുനൻ, യുയുധാനന് വേറൊരു പേരുണ്ട് സാത്യകി. സാത്യകിയും യുയുധാനും ഒന്ന് തന്നെയാണ്. സാത്യകി അതായത് യാദവ വംശത്തിലെ യോദ്ധാവാണ്. കൃഷ്ണന്റെ നാരായണീയ സൈന്യം ഇവർക്ക് കൊടുത്തല്ലോ, അതിലുള്ള യോദ്ധാവാണ് യുയുധാനൻ അല്ലെങ്കിൽ സാത്യകി. ഇനി വേറെ വല്ലയിടത്തും സാത്യകി എന്നുള്ള പേര് വരുമ്പോഴും നമ്മൾ മനസ്സിലാക്കി വേണ്ടത് ഇത് യുയുധാനൻ യാദവ യോദ്ധാവാണ്. നാരായണീയ സൈന്യത്തിന്റെ സേനാധിപനാണ്. സാത്യകൻ എന്നാണ് പിതാവിന്റെ പേര്. വൃഷ്ണി വംശത്തിലുള്ളതാണ്, അതായത് ഭഗവാന്റെ വംശത്തിലുള്ളതാണ്. പിന്നെ ആരാണ്? ദൃഷ്ടകേതു ചേകിദാനൻ ആരാണ്? യാദവ രാജാവ് തന്നെയാണ് ചേകിദാനൻ. പിന്നെ കാശി രാജാവ്, കാശിയിലെ ഭരണാധികാരികളാണ് കാശി രാജാവ്. പുരുജിത്ത് എന്ന് വെച്ചാല് കുന്തിഭോജന്റെ മകനാണ് പുരുജിത്ത്. കുന്തിഭോജന്റെ കുന്തിദേവിനെ എടുത്ത് വളർത്തിയതാണ് അല്ലെ ഭോജൻ. അതുകൊണ്ടാണ് കുന്തി എന്ന് പേര് വന്നത്. അതിന്റെ മകനാണ് പുരുജിത്ത്. പിന്നെ ആരാണുള്ളത്? യുധാമന്യു എന്ന് വെച്ചാല് പാഞ്ചാല രാജ്യത്തെ 2 സഹോദരങ്ങളാണ് യുധാമന്യും ഉത്തമൗജസ്സും. അതായത് ദ്രൗപദിയുടെ ഇവിടുന്ന് വന്നത് പാഞ്ചാല രാജ്യത്ത് നിന്ന് യുധാമന്യു ഉത്തമൗജസ്. ഇതൊന്നും കാര്യമായിട്ട് നോക്കണ്ട, ജസ്റ്റ് ഒന്ന് പറയണമെന്നുള്ളൂ. പിന്നെ സുഭദ്രാപുത്രന്മാര് ദ്രൗപദിയുടെ മക്കള്. പിന്നെ അത്രയാണ് ദുര്യോധനന്റെ എതിർ സൈന്യത്തെ ഇവരെയൊക്കെ വിവരിച്ചു കൊടുക്കുകയാണ്. ആർക്ക് വേണ്ടി? ദ്രോണർക്ക് വേണ്ടി. പിന്നെ ദുര്യോധനൻ തന്റെ സൈന്യത്തെ വിവരിക്കുന്നു. ആരൊക്കെ? ദ്രോണാചാര്യൻ, ഭീഷ്മർ, കർണൻ, കൃപൻ എന്ന് വെച്ചാല് കൃപാചാര്യര്. കൃപൻ, പിന്നെ അശ്വത്ഥമാവ്. അറിയാനാണല്ലോ അശ്വത്ഥമാവ് ആരാണ്? കൃതവർമ്മ രാജാവ്, യാദവ രാജാവ്. കൃഷ്ണന്റെ ആജ്ഞ അനുസരിച്ച് കൗരവ പക്ഷത്ത് വന്നതാണ് കൃതവർമാവ്. പിന്നെ അശ്വത്ഥമാവ്. പിന്നെ ആരാണ്? വികർണൻ എന്ന് വെച്ചാല് യുധിഷ്ഠിരന്റെ ധൃതരാഷ്ട്രപുത്രനാണ് വികർണൻ. 3ാമത്തെ പുത്രന്റെ പേരാണ് വികർണൻ. ഇനി വികർണൻ കുറച്ച് ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപ സമയത്ത് അവരെ എതിർത്ത് സംസാരിച്ചത് വികർണൻ മാത്രമാണ്. അത് ഇഷ്ടപ്പെട്ടില്ല. ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപം എതിർത്ത ഒരേ ഒരാളാണ് വികർണൻ എന്ന് പറയുന്നത്.
ഭൂരിശ്രവസ് എന്ന് പറയുന്ന ബാഹ്ലിക രാജാവാണ്. അർജുനന്റെ മുഖ്യ ശത്രുവാണ് ഭൂരിശ്രവസ്. അർജുനൻ യുദ്ധത്തിൽ വെച്ച് കൈ അറുത്ത് മാറ്റിയപ്പോൾ പിന്നെ മരിക്കാനായിട്ട് യോഗാഭ്യാസത്തിലൂടെ അദ്ദേഹം സ്വയം പ്രാണത്യാഗം ചെയ്ത ആളാണ് നമ്മുടെ ഭൂരിശ്രവസ്. ജയദ്രഥൻ എന്ന് പറയുന്നത് ദുശ്ശളയെ വിവാഹം കഴിച്ച രാജാവാണ് ജയദ്രഥൻ. ദുശ്ശള ദുര്യോധനന്റെ ഒക്കെ പെങ്ങള്, ഒരേ ഒരു പെങ്ങളായിട്ടുള്ള ദുശ്ശളയെ സിന്ധു രാജ്യത്തെ രാജാവാണ് ജയദ്രഥൻ. ഇവരെയൊക്കെ ദുര്യോധന അപ്പൊ രണ്ട് സൈന്യത്തെയും വിവരിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. പിന്നെ സൈന്യ ബലം വിവരിക്കുന്നു. അതൊക്കെയാണ് അടുത്ത ശ്ലോകത്തിലുള്ളത്. ഭൂരിശ്രവസ് ഒന്നുകൂടി അപര്യാപ്തമാണ്. പറയും അതായത് ഹരീഷ്ണ, ഭൂരിശ്രവസനെ ഒന്ന് പറയും ഒന്നും കൂടി. ഭൂരിശ്രവസ് എന്ന് വെച്ചാൽ ബാഹ്ലിക രാജാവാണ്. അർജുനന്റെ മുഖ്യ ശത്രുവായിരുന്നു അദ്ദേഹം. യുദ്ധത്തില് അർജുനൻ അദ്ദേഹത്തിന്റെ കൈ വെട്ടിമാറ്റി. പക്ഷെ അദ്ദേഹം എന്ത് ചെയ്ത് സ്വന്തം യോഗ അഭ്യസനത്തിലൂടെ പ്രാണത്യാഗം ചെയ്തു. അതായത് അവരെ കൊണ്ട് കൊല്ലാൻ കൊടുത്തില്ല, ശരിക്കും അദ്ദേഹം തന്നെ പ്രാണത്യാഗം ചെയ്ത ആളാണ് ഭൂരിശ്രവസ്. ഇനി കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അടുത്തത്. അതില് അടുത്ത ദുര്യോധനൻ തന്റെ സൈന്യത്തിന്റെ ബലം വിവരിക്കുന്നു. അതാണ് 10ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞ അപര്യാപ്തം തദസ്മാകം ബലം ഭീഷ്മാഭിരക്ഷിതം പര്യാപ്തം ദിതമേധേഷാം ബലം ഭീമാഭിരക്ഷിതം. അതില് കൗരവരുടെ ഭീഷ്മൻ രക്ഷിക്കുന്നു, മറ്റ് പാണ്ഡവരുടെ സൈന്യത്തില് ഭീമനും ഉണ്ടെന്ന് പറയാണ്. അളവറ്റതാണ് നമ്മുടെ സൈന്യബലം. നമ്മുടെ സൈന്യത്തിന്റെ ബലം വിവരിക്കുന്നു. അപര്യാപ്തം, അളവറ്റത്. ഭീഷ്മരാൽ സുരക്ഷിതമാണ്. ഭീമൻ രക്ഷിച്ചു പോരുന്ന പാണ്ഡവ സൈന്യം പരിമിതമാണ്. നമ്മൾക്ക് സൈന്യശക്തിയൊക്കെ കുറെ അധികമുണ്ട്. അളവറ്റതാണ് നമ്മുടെ സൈന്യബലം. പിതാമഹനായ ഭീഷ്മരാൽ സുരക്ഷിതവുമാണ്. എന്നാൽ ഭീമൻ രക്ഷിച്ചു പോരുന്ന പാണ്ഡവ സൈന്യം വളരെ പരിമിതമാണ് എന്ന് പറഞ്ഞു തരികയാണ്. അതായത് നമ്മളെ പറ്റി ഒന്ന് പൊക്കി പറയണം, എല്ലാവർക്കും ആത്മവിശ്വാസം വരാൻ വേണ്ടിയിട്ട്. അപ്പൊ രണ്ടു കൂട്ടരുടെയും സൈന്യബലത്തെ കുറിച്ച് പറയണം. ഭീമന്റെ സൈന്യം നിസ്സാരമാണ്, അപ്പൊ അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. ഇപ്പൊ ഭീമന്റെ അദ്ദേഹത്തിന് അറിയാം, പക്ഷെ ഭീമനെ പറയണം എന്താന്ന് വെച്ചാല് ഭീമന്റെ കൈകൊണ്ടായിരിക്കും തന്റെ മരണം എന്ന് ദുര്യോധന ഉറപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് ഉള്ളിലൊരു ഭയത്തോടു കൂടി തന്നെയാണ് പറയണത്. എന്നാലും ഭീമനേക്കാൾ വളരെയധികം കഴിവുള്ള ഭീഷ്മദേവരുടെ സേനാധിപത്യം തനിക്ക് വിജയം നേടിത്തരുമെന്ന് അദ്ദേഹം പ്രതീക്ഷിക്കുന്നു. അപ്പൊ യുദ്ധത്തിൽ എന്തായാലും വിജയശ്രീ ലാളിതനാവും എന്നൊരു അഹങ്കാര ബുദ്ധിയും ദുര്യോധനുണ്ട്. ശ്ലോകം 11 അയനേഷു ച സർവേഷു യഥാ ഭാഗമവസ്ഥിതാഃ ഭീഷ്മമേവാഭിരക്ഷന്തോ ഭവന്ത സർവ ഏവ ഹി. സർവേ ഭവന്ത, നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചാല് ഓരോരോ സ്ഥലത്ത് ശ്രദ്ധിക്കണം. ഭീഷ്മദേവനാണെങ്കിൽ കുറച്ച് പ്രായമൊക്കെ ആയി വരുന്ന മനുഷ്യനാണ്, പ്രായമുണ്ട്. അതുകൊണ്ട് എല്ലാവരും നല്ല ശ്രദ്ധയോട് കൂടിയിരിക്കണം എന്നൊക്കെ മൂപ്പര് പറഞ്ഞു കൊടുക്കണം. സൈന്യവ്യൂഹത്തിൽ മർമ്മസ്ഥാനങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഭീഷ്മ പിതാമഹന് പരിപൂർണ പിന്തുണ നൽകണം. അദ്ദേഹം ഇത്തിരി പ്രായം ചെന്നു എന്ന് അങ്ങനെ പറയണം. അങ്ങനെ പറയുമ്പോൾ ഒരു വിഷമം ഉണ്ടാവും, എന്നാലും പറയണം. അർജുന പത്നിയായ ദ്രൗപദിയെ പ്രമുഖ സേനാധിപരെല്ലാം എന്നാലും ഭീഷ്മരും ദ്രോണരും ഒന്നും എതിർത്ത് പറയില്ല എന്ന് ദുര്യോധന ഉറപ്പുണ്ട്. എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം കൗരവ സഭയിൽ നടന്നപ്പോഴും ഈ രണ്ട് വൃദ്ധന്മാരും എതിർത്ത ഒരക്ഷരവും സംസാരിച്ചില്ല. അപ്പൊ ദ്രോണാചാര്യരുടെയും ഭീഷ്മരുടെയും പൂർണ്ണ സഹായം തനിക്കുണ്ടെന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെ ഉറപ്പ് വരാൻ കാരണം? ഭീഷ്മരുടെയും ദ്രോണരുടെയും ഉറച്ച പിന്തുണ തനിക്കുണ്ടാകും എന്ന് പറയാൻ എന്താണ് കാരണം എന്നുള്ളതാണ് അവിടെ പറയുന്നത്. അർജുന പത്നിയായ ദ്രൗപദി പ്രമുഖ സേനാധിപതിമാരെല്ലാം അടങ്ങിയ സദസ്സിൽ വെച്ച് വസ്ത്രങ്ങൾ അഴിക്കപ്പെടാൻ നിർബന്ധിതയായപ്പോൾ, ആ ഭാഗം ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കാം. എല്ലാവരും സാന്നിധ്യത്തില് വസ്ത്രം അഴിക്കാൻ നിർബന്ധിതയായപ്പോൾ
തന്നോട് നീതി ചെയ്യണമേ എന്ന് പറഞ്ഞ് 5 ഭർത്താക്കന്മാരോടും അതേപോലെ പിതാമഹനോടും ഒക്കെ കേണപേക്ഷിച്ചപ്പോഴും അവർ രണ്ടുപേരും ഒരക്ഷരം മിണ്ടിയില്ല. ഭീഷ്മദേവനും ദ്രോണാചാര്യനും ഒന്നും മിണ്ടാതെ ഇരുന്നു. അപ്പൊ ആ രണ്ടുപേർക്കും പാണ്ഡവരോട് സ്നേഹമുണ്ടെന്നൊക്കെ എല്ലാവർക്കും അറിയാം. എങ്കിലും അതില് ഒരഭിപ്രായം പറയാത്തത് കൊണ്ട് ദുര്യോധനൻ അറിയാം, ഇനിയും അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഈ രാജ്യത്തെ രക്ഷിക്കാൻ, ദുര്യോധനന്റെ സിംഹാസനം രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്തായാലും ദ്രോണരും ഭീഷ്മരും തൻ്റെ കൂടെ ഉണ്ടാവുന്ന അദ്ദേഹത്തിന് ഉറപ്പുണ്ടായിരുന്നു. ആ സന്ദർഭങ്ങളിൽ സംഭവിച്ചതുപോലെ തന്നെ ഇപ്പോഴും സംഭവിക്കും എന്നും അപ്പൊ സ്നേഹമൊക്കെ അവിടെ തുടച്ചു നീക്കപ്പെടുമെന്നും ദുര്യോധന പ്രതീക്ഷിച്ചു. ഇനി 12. തസ്യ സംജനയൻ ഹർഷം കുരുവൃദ്ധ പിതാമഹ സിംഹനാദം വിനദ്യോച്ചേ ശംഖം ദദ്മ പ്രതാപവാൻ. യുദ്ധകാഹളം മുഴക്കാണ് അവിടെ ചെയ്യുന്നത്. പരാക്രമിയും കുരു പിതാമഹനുമായ ഭീഷ്മർ ദുര്യോധനെ ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട്, സന്തോഷിപ്പിക്കാൻ വേണ്ടി സിംഹഗർജനം പോലെയുള്ള ശബ്ദമുണ്ടാക്കിക്കൊണ്ട് തൻ്റെ ശംഖെടുത്ത് ഊതി. ഇനി അതുള്ള ശ്ലോകങ്ങളിൽ ഓരോരുത്തരുടെ ശംഖിന്റെ പ്രത്യേകതകളും പേരുകളും ഒക്കെയാണ് പറയുന്നത്. കുരുപിതാമഹന് പൗത്രന്റെ അന്തർഗതം അറിയാം, ഭീഷ്മർക്കറിയാം എന്ത് നടക്കണമെന്ന്. പക്ഷെ ദുര്യോധന്റെ മനസ്സിൽ നല്ല ആശങ്കയുണ്ടെന്നും ഭീഷ്മർക്ക് മനസ്സിലായി. അപ്പോൾ കുറച്ചൊരു അനുകമ്പയും തോന്നി. പാവം ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും പാണ്ഡവരെന്തായാലും യുദ്ധത്തിൽ ജയിക്കുന്ന അദ്ദേഹത്തിന് അറിയാം. പക്ഷെ ഒരു സന്തോഷം ഇപ്പൊ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് അദ്ദേഹം അത്യുച്ചത്തിൽ യുദ്ധകാഹളം മുഴക്കി, ശംഖനാദം മുഴക്കി. ഭഗവാൻ കൃഷ്ണൻ മറുപക്ഷത്താകിയാൽ ഈ യുദ്ധത്തിൽ വിജയം പ്രതീക്ഷിക്കാൻ വയ്യെന്ന് വിഷാദഗ്രസ്തനായ ദുര്യോധനന് ശംഖിന്റെ പ്രതീകത്തിലൂടെ ഭീഷ്മർ പരോക്ഷമായി മുന്നറിയിപ്പ് കൊടുക്കുകയാണ് ചെയ്യണത്. ഇത് മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. അതായത് ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. ഭഗവാൻ എവിടെയാണോ അവിടെ വിജയം. എവിടെയാണോ ഭഗവാൻ കൂടെ ആരുണ്ടാവണം, അർജുനനുണ്ടെങ്കിൽ അവിടെ വിജയം സുനിശ്ചിതമാണ് എന്ന് ശംഖിലൂടെ, ശംഖിന്റെ ധ്വനിയിലൂടെ അറിയിക്കുകയാണ് ചെയ്യണം. തദശങ്കാശ പാണവാനക ഗോമുഖാഹ സഹസൈവാഭ്യഹന്യന്താസ ശബ്ദസ്തുമുലോ ഭവത്. എന്താണ്? അതിനെ തുടർന്ന് ശംഖ്, ചെണ്ട, മദ്ദളം, കാഹളം എന്നിവയുടെ ശബ്ദം എമ്പാടും ഉയർന്നു. യുദ്ധരംഗത്ത് കോലാഹലമായി. ഓരോരുത്തരും തങ്ങളുടെ ശംഖുകളെ, ദിവ്യ ശംഖങ്ങൾ മുഴക്കി. കൃഷ്ണാർജുനന്മാരും അവരുടെ ശംഖദിവ്യമാണ്. മാധവ, ലക്ഷ്മിപതിയായ കൃഷ്ണൻ. എന്തുകൊണ്ടാണ് ഭഗവാന് മാധവൻ എന്ന് പേര് വന്നത്? അഗ്നിദേവൻ നൽകിയ രഥമുണ്ട്. ഈ 3 ലോകങ്ങളിൽ എവിടെയും വിജയമേ ഉണ്ടാവുകയുള്ളൂ. അപ്പൊ കൃഷ്ണാർജുനന്മാരുടെ ആ ശംഖിന്റെ നാദത്തിൽ നിന്ന് പാണ്ഡവരുടെ വിജയം ഉറപ്പാണ്. ലക്ഷ്മിപതിയായ കൃഷ്ണൻ കൂടെയുണ്ട്. അഗ്നിദേവൻ നൽകിയ രഥമുണ്ട് അർജുനന്. ഇത് 3 ലോകങ്ങളിൽ എവിടെയും വിജയം തരുന്നു. ഒക്കെയാണ് ആ സ്ലൈഡിൽ പ്രധാനപ്പെട്ട പോയിന്റ് പറഞ്ഞിരിക്കണം. ഇനി നമുക്ക് നോക്കാം ശംഖിന്റെ. തദശ്വേതർ ഹയർ യുക്തേ മഹദീ ചന്ദനെ സ്ഥിതൗ മാധവ പാണ്ഡവ ശൈവ ദിവ്യ ശംഖ പ്രദദ്മതോ. അത് ഘോഷം പോലെ പാണ്ഡവരുടെ വിജയത്തിന്റെ അടയാളങ്ങൾ ഇതൊക്കെയാണെന്നാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണാർജുനന്മാരെ വെള്ള കുതിരകളെ പൂട്ടിയ വൻതേരിൽ നിന്നുകൊണ്ട് തങ്ങളുടെ ദിവ്യ ശംഖങ്ങൾ മുഴക്കി. അപ്പൊ ഭീഷ്മര് ആദ്യം ശംഖം മുഴക്കി കഴിഞ്ഞപ്പോ അടുത്ത എതിർവശത്തുള്ള സൈന്യത്തിലെ ഭഗവാനൊക്കെ ശംഖം മുഴക്കിയതിനെ പറ്റിയാണ് പറയുന്നത്. ഭീഷ്മരുടെ ദിനമായി താരതമ്യപ്പെടുത്തുമ്പോൾ കൃഷ്ണാർജുനന്മാരുടെ ശംഖുകൾ ദിവ്യങ്ങളാണ്. ദിവ്യ ശംഖുകളാണ് കൃഷ്ണന്റെയും അർജുനന്റെയും കയ്യിലുള്ളത്. കൃഷ്ണൻ പാണ്ഡവ പക്ഷത്താകിയാൽ മറുപക്ഷത്തിന് വിജയ സാധ്യതയില്ലെന്ന് ആ ദിവ്യ ശംഖങ്ങളുടെ ധ്വനിയിലൂടെ സൂചിപ്പിക്കുന്നു. ജയസ്തു പാണ്ഡുപുത്രാണാം യേശാം പക്ഷേ ജനാർദ്ദന. കൃഷ്ണ ഭഗവാൻ പാണ്ഡുപുത്രരുടെ കൂടെ ആകിയാൽ അവർ വിജയം നേടുന്നു. അപ്പൊ പാണ്ഡവരുടെ വിജയത്തിന്റെ അടയാളങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? ഭഗവാൻ കൂടെയുണ്ട്. ഭഗവാൻ കൂടെ ഉണ്ടെങ്കിൽ എന്തായാലും അവിടെ വിജയം ഉറപ്പാണ്. പിന്നെ ഭഗവാൻ കൂടെ ഉണ്ടെങ്കിൽ ആര് കൂടെ ഉണ്ടാവും? ലക്ഷ്മി ദേവി കൂടെ ഉണ്ടാവും. മാധവൻ, കൃഷ്ണൻ എവിടെ ഉണ്ടോ അവിടെ ലക്ഷ്മി ദേവി ഉണ്ടാവും. അതുകൊണ്ടാണ്
എല്ലാവരും ലക്ഷ്മി ദേവിനെ, ഇപ്പൊ ജ്വല്ലറിക്കാരൊക്കെ എപ്പോഴും ലക്ഷ്മി ദേവിനെയാണ് പൂജിക്കുക അല്ലെ അവിടെ. പക്ഷെ അങ്ങനെ ഒറ്റയ്ക്ക് പൂജിക്കുന്നത് ശരിയല്ല. ലക്ഷ്മി ദേവി കുറച്ച് കഴിയുമ്പോ പോകും, ഭഗവാനെ അന്വേഷിച്ച് പോകും. അപ്പൊ ഭഗവാനെ പൂജിച്ച് നമ്മള് ഭഗവാനെ ഇത് ചെയ്താലേ ലക്ഷ്മി ദേവി അവിടെ കൂടെ വരും. അപ്പൊ എവിടെയെല്ലാം ഭഗവത് സാന്നിധ്യമുണ്ടോ അവിടെയെല്ലാം ഐശ്വര്യ ദേവതയും വാഴുന്നു. 14-ാമത്തെ ഭാവാർത്ഥത്തിൽ വായിച്ചു നോക്കുക. ഭാഗ്യദേവത ഒരിക്കലും പ്രിയതമനെ വേർപിരിയാറില്ല. അങ്ങനെ വിജയ ഐശ്വര്യങ്ങൾ അർജുനെ കാത്തിരിക്കുന്നു. അപ്പൊ പാണ്ഡവരുടെ വിജയത്തിന്റെ അടയാളങ്ങളാണ്: ഒന്ന്, ഭഗവാൻ കൂടെയുണ്ട്, ഭഗവാന്റെ ദിവ്യ ശംഖുകളാണ്. പിന്നെ വിഷ്ണുവിന്റെ അഥവാ ശ്രീകൃഷ്ണ ഭഗവാന്റെ ശംഖത്തിന്റെ ധ്വനി, അഗ്നിദേവൻ അർജുനന് നൽകിയ രഥം, അതും വിജയത്തിന്റെ ഒരു സൂചനയാണ്. പിന്നെ എന്താണ്, അഗ്നിദേവ അർജുനൻ നൽകിയ രഥത്തിലാണ് സുഹൃത്തുക്കളായ കൃഷ്ണാർജുനന്മാർ ഇരുന്നിരുന്നത്. ആ രഥം എല്ലാ ദിക്കുകളെയും കീഴടക്കാൻ പര്യാപ്തമാണ്. ഏത് ദിക്കിൽ പോയാലും അവിടെയൊക്കെ തോറ്റു മടങ്ങണ ഒരു ചരിത്രമില്ല, കീഴടക്കി വരുള്ളൂ. അപ്പൊ 3 ലോകങ്ങളിൽ എവിടെയും അതിന് വിജയമേ ഉള്ളൂ. അതെല്ലാമാണ് പാണ്ഡവരുടെ വിജയത്തിന്റെ അടയാളങ്ങൾ. ഇനി ശ്ലോകം 15. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദത്മൗ മഹാശംഖം ഭീമകർമാവി മൃഗോദര. ഓരോരുത്തരുടെ ദിവ്യ ശംഖങ്ങളുടെ പ്രത്യേകതകൾ പറയാണ്. കൃഷ്ണ ഭഗവാന്റെ ശംഖിന്റെ പേരാണ് പാഞ്ചജന്യം. ഇവിടെ കൊടുത്തിട്ടുണ്ട്, സ്ലൈഡിൽ നോക്കുക. കൃഷ്ണന്റെ ശംഖിന്റെ പേര് പാഞ്ചജന്യം, അർജുനന്റെ ദേവദത്തം, ഭീമൻ പൗണ്ഡ്രം, യുധിഷ്ഠിർ അനന്തവിജയം, നകുലൻ സുഘോഷം, സഹദേവൻ മണിപുഷ്പകം. മാതാജി നല്ല സ്ലൈഡെല്ലാം നമ്മുടെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഒരാൾക്കും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷേ സ്ലൈഡ് അവിടെ കിടക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇതൊന്നും നോട്ടിലേക്ക് എഴുതിയെടുക്കാതെ ഇരിക്കരുത്. നല്ല കുട്ടികളായിട്ട് ഇതൊക്കെ വായിക്കുമ്പോൾ ഇതെല്ലാം നോട്ടിലേക്ക് എഴുതിയെടുത്ത് വെക്കണം. സ്ലൈഡിന്റെ വഴി പോകും കുറച്ച് കഴിയുമ്പോൾ. അപ്പൊ അതുകൊണ്ട് സ്ലൈഡ് ഇട്ടിട്ടുണ്ടല്ലോ, ഞങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നോക്കാം എന്ന് വിചാരിക്കരുത്. ഓരോ പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രമാണ് ഈ സ്ലൈഡിലുള്ളത്. അത് നിങ്ങൾക്ക് പറക്കി എടുത്ത് എഴുതി വെക്കണം നോട്ടില്. ഇപ്പൊ ക്ലാസ് എടുക്കുമ്പോ തന്നെ കുറേ നടക്കും. അത് കഴിഞ്ഞതിന് ശേഷം ഈ സ്ലൈഡും നോക്കുക. ബുക്ക് വായിക്കുന്ന നേരത്തെ പ്രധാന പോയിന്റ് മാത്രമാണ് ഈ സ്ലൈഡിലുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ബുക്ക് ഭാവാർത്ഥം അടക്കം നിങ്ങൾക്ക് വായിച്ചു തരണത്. കുറച്ച് സമയം പോയാലും കുഴപ്പമില്ല, നമ്മൾക്കിത് പഠിച്ചിട്ട് തന്നെ കാര്യം. അപ്പൊ എന്ത് ചോദ്യം അതിൻ്റെ ഇടയിൽ വന്നാലും നിങ്ങൾക്ക് കിട്ടണം. അതിൻ്റെ ഇടയിൽ ഇവിടുന്ന് ഓരോരുത്തരൊക്കെ എഴുന്നേറ്റ് പോണതൊക്കെ ഞാൻ ശ്രദ്ധിക്കണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അത് 1 മണിക്കൂർ ബാക്കിയുള്ളതൊക്കെ അവിടെ കിടക്കട്ടെ, നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കാൻ ഇവിടെ ഇരിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോഴ്സാണെന്ന് മാതാജി പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് മടിയൊക്കെ വിട്ട് നല്ല കുട്ടികളായിട്ട് ഇതൊക്കെ എഴുതിയെടുക്കാൻ നോക്കുക. കൃഷ്ണന്റെ ശംഖിന്റെ പേര് പാഞ്ചജന്യം, അർജുനന്റെ ദേവദത്തം, ഭീമന്റെ പൗണ്ഡ്രം, യുധിഷ്ഠിരൻ അനന്തവിജയം, നകുലൻ സുഘോഷം, സഹദേവൻ മണിപുഷ്പകം. ഇതാണ് ഇവിടെ ഉള്ളത്. കൃഷ്ണ ഭഗവാന് ഈ പേരുകളൊക്കെ വരാൻ എന്താ കാരണം എന്നാണ് 15-ാമത്തെ ഭാവാർത്ഥത്തിൽ പറഞ്ഞിരിക്കണേ. നാളെ വരുമ്പോഴത്തേന് അതൊരു ഹോംവർക്ക് ആയിട്ട് നോക്കിയ ഭാവാർത്ഥം നോക്കിയിട്ട് ഭഗവാന്റെ പേരുകൾ എന്തൊക്കെയാണ്, അതങ്ങനെ വരാൻ എന്താ കാരണം എന്നൊക്കെ ഒന്ന് പഠിച്ചിട്ട് വരിക. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദിക്ക് ജയ്. ശ്രീ